ഹായ് ഗായ്സ്, ഇതിപ്പോൾ കാനഡയിൽ സമ്മർ കഴിഞ്ഞു. ഇപ്പോൾ ഫോൾ സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് 2 ദിവസമായിട്ട് ഇപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നല്ലൊരു സ്നോഫോൾ കിട്ടി. അലേർട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ, പെട്ടെന്ന് വന്ന സ്നോഫോളാണിത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് പുറത്തുണ്ടായിരുന്നു. ഞാൻ വൈഫും കൊച്ചും കൂടി പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് കാട്ടിത്തരാമെന്ന് വെച്ചു. ഇവിടെ തണുപ്പ് നല്ല കൂടുതലുള്ള സ്ഥലമാണ് കാനഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ മൈനസ്, ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വട്ടം ഡിസംബർ 24 ഒരു -35 വരെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഒരു കാര്യം കേട്ടോ, നമുക്കൊരു -4, 5 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരേ ഫീലിംഗ് തന്നെയായിരിക്കും നമുക്ക് തോന്നുക. പക്ഷെ നമ്മുടെ കൈയൊക്കെ എന്തോ ഒരു മരവിക്കുന്ന പോലെ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. ഇതത്ര വലിയ കാര്യമായിട്ട് ഉണ്ടായിരുന്നൊന്നുമില്ല, ജസ്റ്റ് 1 മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ